ഇന്ന് ഡിസംബർ 9, 2022. കേരളത്തിൽ വൈകുന്നേരത്തോടെ കനത്ത മഴ വിവിധ മലയോര മേഖലകളിൽ ലഭിക്കുന്നുണ്ട്. മണ്ടൌസ് ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി മാറി തമിഴ്നാട്ടിലടക്കം കനത്ത മഴ ലഭിക്കും. ചെന്നൈയിൽ കനത്ത മഴ ലഭിക്കുന്നു. 13 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 27 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു. ചുഴലിക്കാറ്റ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, കേരളത്തിലെ മഴയെ സ്വാധീനിക്കുമോ തുടങ്ങിയ വിവരങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. മണ്ടൌസ് ചുഴലിക്കാറ്റ് നാളെ പുലർച്ചെയോടെ തമിഴ്നാട് തീരം തൊടും. മണിക്കൂറിൽ 75 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തമിഴ്നാട്ടിൽ 13 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മഴയെ തുടർന്ന് കൊടൈക്കനാലിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. മഴയെ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിലേക്കുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. NDRFിന്റെ നിരവധി സംഘങ്ങളെ വിവിധ ഭാഗങ്ങളിൽ സജ്ജമാക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് കേരളത്തിൽ വരും മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു.